ഹലോ, അപ്പോൾ എനിക്ക് വീണ്ടും ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ലാസ്റ്റ് പ്രോഡക്റ്റാണ് ഞാൻ ഓർഡർ ചെയ്തതിൽ. അപ്പോൾ ഇത് പൊടിച്ചപ്പോൾ തന്നെ ഈ ഒരു സാധനം കിട്ടി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇടത്തില്ല, കുറച്ച് നേരം ഇതൊക്കെ പൊടിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണല്ലോ. അപ്പോൾ ഞാൻ ഹൈലൈറ്റർ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു ബ്ലഷായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 സംതിങ് ആണ്. അപ്പം ഇതിനകത്ത് വരുന്നത് 4 കളറായിരുന്നു വരുന്നത്. കുഴപ്പമില്ലാതെ തോന്നി, ഓക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്നത്, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും, ഒരു ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്നതിനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ടേബിളിൻ്റെ പുറത്ത് ഫോൺ ക്യാമറ ഇങ്ങനെ തറയിലോട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ടൊക്കെ ആയിരുന്നു വീഡിയോ എടുക്കുന്നത്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റിൻ്റെയൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.